ദേ നമ്മുടെ അങ്കമാലിക്കാരുടെ പ്രധാനപ്പെട്ട ഐറ്റം. ഇതില്ലാതെ അങ്കമാലിയിൽ ഒരു പരിപാടി നടക്കില്ല കേട്ടോ. നല്ല ഒന്നാം തരം പോർക്ക് റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു പോർക്ക് റോസ്റ്റ് തയ്യാറാക്കിയെടുത്താലോ. അതിന് വേണ്ടിയിട്ട് എല്ലില്ലാത്ത പോർക്ക് പീസസ് ആക്കിയിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ തിരുമ്മി പിടിപ്പിച്ച് കുക്കറിൽ ഒരു 5 വിസിൽ കേൾപ്പിക്കുക കേട്ടോ. എന്നിട്ട് മാറ്റി വെച്ചോളൂ. നല്ലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും 2 മീഡിയം സവാളയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വഴറ്റാൻ വയ്ക്കാം കേട്ടോ. അത് വഴന്ന് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പിന്നെ ദാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് തന്നെ ചേർക്കണം കേട്ടോ. അതും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റുക. വഴന്ന് വരുമ്പോഴത്തേക്കും പൊടികളായിട്ട് മുളക് പൊടി, കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒന്ന് ചട്ടിയിൽ ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് തുറന്ന് വെച്ച് നല്ലപോലെ ഇളക്കി വേവിക്കാവേ. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ നിറമൊക്കെ മാറി വരുന്നത് നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണാമല്ലോ. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ പോർക്ക് റോസ്റ്റ് റെഡിയാണ് കേട്ടോ. പിന്നെ ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മുടെ കറിവേപ്പില ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ വരും. അത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു പോർക്കിൻ്റെ വിഭവമാണ് കേട്ടോ ഇത്. എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ പോർക്ക് വെറൈറ്റീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ആൾ വന്നിട്ടില്ല. വന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ഞാൻ അടുത്ത റീലിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.